ഹായ് മക്കളെ, പാള പ്ലേറ്റ് കാണാത്തവരൊക്കെ കണ്ടോളിട്ടോ. ഇതാണ് പാള കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റ്. പാള എന്ന് പറഞ്ഞാൽ നമ്മൾ കവുങ്ങിലൊക്കെ ഉണ്ടാകുന്ന പാളയില്ലേ, ആ പാള കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റാണിത്. എല്ലാ ഐറ്റംസ് പ്ലേറ്റുകളും ഉണ്ട്, ചെറുതും വലുതും അതിൻ്റെ ഇടയിലുള്ളതും എല്ലാ ഐറ്റം പ്ലേറ്റുകളും ഉണ്ട്. അപ്പോൾ പാള എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും അറിയില്ല. അടക്കാമരം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയും. അതിൻ്റെ ഇലയാണ് പാള എന്ന് പറയുന്നത്. അതുകൊണ്ടുണ്ടാക്കിയ പ്ലേറ്റാണ്. ഇത് നാച്ചുറലായിട്ടുള്ള പ്ലേറ്റാണ്. ഇതൊക്കെ പ്ലാസ്റ്റിക്കിനോടും തെർമോക്കോൾ പ്ലേറ്റിനോടും എല്ലാം വിട പറയാം. ഓരോ ഐറ്റം പ്ലേറ്റുകളും ഇവിടെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെട്ടാൽ എത്തിച്ചു തരും. പല ഐറ്റം പ്ലേറ്റുകളാണുള്ളത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ചെറിയ പ്ലേറ്റ്, ചമ്മന്തിയൊക്കെ എടുക്കാനുള്ള ചെറിയ പ്ലേറ്റ്. ഇത് തൈരൊക്കെ എടുക്കുന്ന, അച്ചാറ്, തൈര് അങ്ങനത്തെ ഒക്കെ എടുക്കുന്ന പ്ലേറ്റുകൾ. ഇതും അതുപോലെ തന്നെ ചെറിയത്, അച്ചാറ്, തൈര് അങ്ങനത്തെ അച്ചടിയൊക്കെ എടുക്കാനുള്ള പ്ലേറ്റാണ് ഇതുള്ളത്. നമുക്ക് കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ അങ്ങനെയും ഉപയോഗിക്കാം. നമുക്ക് വേസ്റ്റ് ഇടാനുള്ള കേട്ടോ, വേസ്റ്റ് ഇടാൻ പറ്റുന്ന പ്ലേറ്റാണ്. ഇതും ഒരു ഇടത്തരം പ്ലേറ്റ്, കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള പ്ലേറ്റുകളാണിത്. വലിയ പ്ലേറ്റ് അല്ല ഇത്. പിന്നെ വലിയ ആളുകൾക്ക് ചോറുണ്ണാൻ ഉപയോഗിക്കുന്ന പ്ലേറ്റാണ്, വലിയ പ്ലേറ്റ്. താല്പര്യമുള്ളത് കാണാത്തവരൊക്കെ കാണുക. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.